Good morning, Honorable Chief Guest, Dr. John Meeker, Respected Principal of Sister Elastine, PTA President Mr. Shijan Jacob, Vice Principal, Reverend Sister Annie Manyari, PTA Executive Members, and Siblings, Jivina Shan Matthews, parents, teachers, and my dear students. As we are approaching the final hours of this academic year, I feel privileged to stand here and welcome you all who have gathered here for the school magazine release and CCFS. After the annual exams, we, the Stella Marians, had a gala time of enjoyment and learning through various CCA activities and classes arranged during the past 4 days. I am profoundly delighted to take an opportunity to welcome the chief guest of the day, Dr. John Meeker, who has accepted our invitation despite his busy schedule to release this year's school magazine. It is an honor to be graced by the presence of such an accomplished writer, educator, and motivational speaker. On behalf of the entire Stella Maris fraternity, I wholeheartedly welcome our chief guest, Dr. John Meeker, to the function. Welcome, sir. Welcome to our respected principal sister, Reverend Sister Elias DM. Your endless care, guidance and support prove that you are a great leader. With a thankful heart, we welcome you, dear sister. Our PTA President, Mr. Shijo Jacob, has been our motivation and bond between the school and the parents. Welcome you, sir. I heartily welcome our Vice Principal, Reverend Sister Annie Maria DM, who is our constant support and guiding star. Welcome, dear sister. A school magazine is an integral part of school life. We have magazine editor, Mrs. Ansi Matthew, and student editor, Ms. Jivina Shan Matthew. I extend my hearty welcome to both of you. Welcome, Jivina. For today's celebration, a variety of performances have been scheduled. This has been made possible by a group of faculty who have trained our students during the CCA periods all through this year. I extend my hearty welcome to all the CCA masters. I welcome Shidhar sir to the stage. I'm sorry that I missed the name. Welcome, sir. I take this opportunity to welcome the PTA executive members who represent the whole parent community of the school. I also extend my hearty welcome to the parents, teaching and non-teaching staff, and my dear students. A warm welcome to you all. Once again, I welcome everyone to this program. Thank you. Tough decision and the compassion to listen to the need of the others is an art. The court above it is very much filling to our respected principal, Reverend Sister LXDM. Sister, you are our leader. You show motherly love, give fatherly confidence, and your endless care, guidance, and support prove that you are a great leader. We are really blessed to have a principal like you. With a thankful heart, we welcome you, dear sister, for principal's message. ഇന്നത്തെ ദിവസത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ഡോക്ടർ ജോൺ മീറ്റർ സർ, വൈസ് പ്രിൻസിപ്പൽ റവറൻ സിസ്റ്റർ ആനി മരിയ, പി ടി എ പ്രസിഡന്റ് ശ്രീ ഷിജോ ജേക്കബ്, പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പർ ഷിരാസ് സർ, മാഗസിൻ എഡിറ്റർ ആൻസി മിസ്, സ്റ്റാഫ്,
magazine editor Juvina, Priyapetta teachers, ഏറ്റവും സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, 27-ാം തീയതി അതായത് തിങ്കളാഴ്ച ഉച്ചക മുതൽ ഈ ഒരു നിമിഷം വരെ സ്റ്റെല്ല മാഗസിന് ഒരു പ്രത്യേക റിഥമായിരുന്നു. കാരണം അക്കാഡമിക് കാര്യങ്ങളിൽ നിന്ന് നമ്മളൊന്ന് മാറി നിന്ന് കോകരിക്കുലർ ആക്ടിവിറ്റീസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ വിവിധങ്ങളായ കഴിവുകളും നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒത്തിരിയേറെ അഭിരുചികളുമൊക്കെ പുറത്തു കൊണ്ടുവന്ന ദിവസങ്ങളായിരുന്നു. ആർക്കും ഒരു ടെൻഷനും ഇല്ല, എല്ലാവരുടെയും മുഖത്ത് വളരെ സന്തോഷം. എത്ര ചൂടാണെങ്കിലും എത്ര വരണ്ട കാലാവസ്ഥയാണെങ്കിലും വിയർത്ത് ഒട്ടിരുന്നാലും ഒരു പ്രശ്നവുമില്ല. 3:30 ആകുമ്പോഴത്തേനും ബെല്ലടിക്കുമ്പോഴത്തേനും എല്ലാവരുടെയും മുഖത്ത് ഒരു വാട്ടം കാണാം. പിന്നെ അടുത്ത ദിവസം ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം. സത്യമല്ലേ ജിസ്റ്റർ പറഞ്ഞത്? ഓക്കെ, അപ്പൊ എന്താണെങ്കിലും നമുക്ക് ആദ്യമേ തന്നെ നല്ല ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ അക്കാഡമിക് ഇയർ അല്ലേ ഇന്ന് മാർച്ച് 31-ഓടുകൂടി നമ്മൾ അവസാനിക്കുമ്പോൾ ഈ അവസാന മണിക്കൂറും വളരെ സന്തോഷത്തോടെ ഇവിടെ ആയിരിക്കുവാൻ നമുക്ക് ആരോഗ്യം അനുവദിച്ചു തന്ന എല്ലാവിധ നമുക്ക് അവസരങ്ങൾ ഒരുക്കി തന്ന നല്ല ദൈവത്തിന് നമുക്ക് ആദ്യമേ തന്നെ നന്ദി പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു അവസരം എന്ന് പറയുന്നത് ഈ സ്റ്റെല്ല മാരീസ് ഫാമിലിയോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകടമാക്കാനുള്ള ഒരു അവസരമായിട്ട് ഞാൻ ഏറ്റെടുക്കുകയാണ്. ഈ ഒരു വർഷം, ഈ ഒരു അധ്യയന വർഷം നമുക്കറിയാൻ കഴിഞ്ഞ ജൂൺ 1-ന് നമ്മളിവിടെ ആരംഭിച്ചു. നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും, പ്രിയപ്പെട്ട PTA പ്രസിഡന്റ്, അതേപോലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരും ഏറ്റവും വലിയ ഒരു സഹകരണമാണ് നൽകിയത്. എന്തെങ്കിലുമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സഹകരണമാണ്. എല്ലാവരെയും ഏറ്റവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർക്കുന്നു. നിങ്ങൾക്കുള്ള പ്രതിഫലം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്കറിയാം നമ്മുടെ ഈ ഒരു അക്കാഡമിക് ഇയറിൽ നമ്മൾ നടത്തിയ നിങ്ങളുടെ ആക്ടിവിറ്റീസ്, നിങ്ങളുടെ ഡ്രോയിങ്സ്, ആർട്ടിക്കിൾസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. എങ്കിലും ഈ അവധിക്കാലം, ഈ സ്കൂളിന്റെ കഴിഞ്ഞുപോയ അധ്യയന വർഷത്തിന്റെ സ്മരണകളിലൂടെ നിങ്ങളെ കടത്തിക്കൊണ്ടു പോകുവാൻ വേണ്ടി ആണ് ഇൻസ്പീരിയ എന്ന പേര് നമ്മുടെ സ്കൂൾ മാഗസിൻ നമ്മളിവിടെ റിലീസ് ചെയ്യുകയാണ്. അപ്പൊ അത് ആര് വന്ന് അതൊന്ന് അതിന്റെ ആ ഒരു റിലീസിങ് അതാര് നടത്തണം എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ, പ്രിയപ്പെട്ട ഷിജോ സാറുമായിട്ട് ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിലേക്ക് കടന്നു വന്ന മുഖം പ്രിയപ്പെട്ട ജോൺ പീറ്റർ സാറിൻ്റെതാണ്. എനിക്ക് സത്യം പറഞ്ഞ ഒരു പേടിയുണ്ട്. കാരണം സാറ് അർഹിക്കുന്ന ഒരു ആദരം നമ്മൾ നൽകുന്നുണ്ടോ, നിങ്ങൾ സാറിനെ ആ വിധത്തിൽ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എൻ്റെ മനസ്സിലൊരു ചെറിയൊരു അങ്കലാപ്പുണ്ട്. കാരണം വളരെ വിനയാന്യനായിട്ട് വളരെ ലളിതമായ രീതിയിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം നമ്മളൊക്കെ വിചാരിക്കുന്നതിന് വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അപ്പം പ്രിയപ്പെട്ട ജോൺ പീറ്റർ സാറിനെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ എപ്പോഴും വളരെ സ്നേഹത്തോടെ എന്നെ വിളിക്കുന്ന സിസ്റ്റർ ജീന. അപ്പം കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം എപ്പോൾ ചോദിച്ചാലും മെസ്സേജ് അയച്ചാൽ അവിടെ എന്താ സിസ്റ്റർ ജീ? അപ്പോൾ നമുക്ക് ആ സാറ് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടാണ് ഏത് കാര്യത്തിൽ നമുക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ആനുവലിയുടെ സമയത്ത് നമ്മുടെ ഡോട്ടേഴ്സ് ഓഫ് മേരി കോൺഗ്രിഗേഷൻ സ്ഥാപകനായിരുന്ന ആയ കുഴിഞ്ഞാലി കച്ചനെ പറ്റി ഒരു നാടകം നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചു. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ജോൺ പീറ്റർ സാറാണ്. വെറും ഒരു സ്ക്രിപ്റ്റ് എഴുതി തന്നെ സാറ് സാറിൻ്റെ പണി പൂർത്തിയാക്കിയില്ല. നമുക്കറിയാം ഇവിടെ കുഞ്ഞുങ്ങളെ വന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അവരുടെ ആ ഒരു നില മനസ്സിലാക്കി വീണ്ടും ആ സ്ക്രിപ്റ്റിന് തിരുത്തലുകൾ വരുത്തി അത്രയും നമ്മുടെ കൂടെ നടന്ന് നമ്മളെ ഒരു എന്താ ഒരു വഴികാട്ടിയും സഹയാത്രികനും ഒക്കെയായി. അതുകൊണ്ടാണ് ആ നാടകം അത്രയും ഭംഗിയായിട്ട് നമുക്ക് ഈ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ട ജോൺ സാറ് ഇന്ന് നമ്മുടെ മാഗസിൻ റിലീസ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുമ്പോൾ സ്റ്റെല്ല മാരീസ് സ്കൂളിനോട് കാണിക്കുന്ന വലിയ സ്നേഹത്തിന്, ഞങ്ങളോട് കാണിക്കുന്ന വലിയ ആദരവോടെയാണ് ഇപ്പോൾ സാറ് നമ്മളെ കാണുന്നത്. പ്രിയപ്പെട്ട സാറിന് എല്ലാവരുടെയും പേരിൽ ഏറ്റവും ഹൃദ്യമായ നന്ദി അറിയിക്കുകയും ഒപ്പം ഈ സ്റ്റെല്ല മാരീസ് ഫാമിലിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ഷിജോ സാറ്, ഷിറാസ് സാറ്, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എല്ലാവരും നിറഞ്ഞ സ്നേഹത്തോടെയായിരുന്നു, വലിയ സഹകരണത്തോടെയായിരുന്നു ഈ ഒരു അക്കാഡമിക് ഇയറിൽ എന്നോടൊപ്പം വർദ്ധിച്ചിരുന്നത്. ഏത് കാര്യത്തിലാണെങ്കിലും ഒരടി മുന്നോട്ട് അവരെപ്പോഴും വളരെ സന്തോഷത്തോടെ, അതുപോലെ ഷിജോ സാറാണ് എപ്പോഴും ചോദിക്കുക ഇനി അടുത്ത പ്രോഗ്രാം എന്താ, അപ്പം എന്ത് വന്നാലും നമ്മുടെ കൂടെ
ഫുൾ സപ്പോർട്ടോടു കൂടി ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഷിജോ സാറിനും ഷിറാസ് സാറിനും ഏറെ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, തീർച്ചയായിട്ടും ഈ സ്കൂളിൻ്റെ എല്ലാവിധ മേഖലകളിലും നിങ്ങളുടെ പ്രവർത്തനം വളരെ വലുതാണ്. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ സില്ലാമാരി സ്കൂളിലെ ടീച്ചേഴ്സിനെ പറ്റി വളരെ നിങ്ങളുടെ മാനേജ്മെന്റിന് വളരെ നല്ല ഒരു അഭിപ്രായമാണ് ഉള്ളത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട അനീറ്റ മിസ്സിൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഓരോരുത്തരും പ്ലേ ക്ലാസ് മുതൽ ടെൻത്ത് വരെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സും തന്ന സ്നേഹത്തിന് സഹകരണത്തിന് നല്ല ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ഹൃദ്യമായി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഒരാൾ പോലും എനിക്ക് ഉറപ്പാണ് എൻ്റെ മുമ്പിൽ നിന്ന് ആരും മുഖം മാടി പോയിട്ടില്ല. കാരണം അത്രയും നല്ല ഒരു സഹകരണമാണ് പേരൻസ് എല്ലാവരും എൻ്റെ അടുത്ത് തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഇവിടെ കേൾക്കാനില്ല എങ്കിലും കുഞ്ഞുങ്ങളോട് ഞാൻ പറഞ്ഞു വിടുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രാർത്ഥനയും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. പ്രിയപ്പെട്ട വൈസ് പ്രിൻസിപ്പൽ സിസ്റ്ററുണ്ട്, മറ്റ് സിസ്റ്റേഴ്സ്, ബി ആ സിസ്റ്ററുണ്ട്, ഓഫീസ് സ്റ്റാഫുണ്ട്, എല്ലാവരും തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഏറ്റവും ഹൃദ്യമായ രീതിയിൽ നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, നിങ്ങളാണ് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന് ഇങ്ങനെ പൂമ്പാറ്റകളെ പോലെ തുള്ളികളിച്ച് ഏതൊക്കെ വന്ദനങ്ങൾ നിങ്ങൾക്ക് നൽകിയാലും അതൊന്നും നിങ്ങളോടൊപ്പം ആകില്ല. കാരണം നിങ്ങൾ അതിനൊക്കെ ഈ മുകളിലാണ്. ഏത് കാര്യം പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ ചെറിയൊരു ഐഡിയ വരുമ്പോൾ അതിനേക്കാളും അത് അതിൻ്റെ ഏറ്റവും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഭംഗിയായിട്ട് ഇവിടെ അവതരിപ്പിക്കുവാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും താളവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാവവും നിങ്ങളുടെ അഭിരുചികളും ഒക്കെയാണ് അതിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ടീച്ചേഴ്സ് എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ അത് നടപ്പിലാക്കണമെങ്കിൽ അത് നിങ്ങൾ പ്രവർത്തിച്ചാലേ, നിങ്ങളുടെ മനസ്സിലേക്ക് അത് നിങ്ങൾ ഒപ്പിയെടുത്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഏതെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്തോ അതെല്ലാം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും കാണിച്ച സ്നേഹത്തിന് സഹകരണത്തിന് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ട സി സി എ ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്, മ്യൂസിക്, കീബോർഡ്, കരാട്ടെ, കളരി, യോഗ, സ്കേറ്റിംഗ്, ബാസ്കറ്റ്ബോൾ, ഫുട്ബോൾ, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, യോഗ, ഡാൻസ്, എല്ലാ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനെയും വളരെ അവരും വളരെ ആനുവൽ ഡേയുടെ പ്രോഗ്രാമിനും ഏതെല്ലാം നമ്മളിവിടെ ഫംഗ്ഷൻസ് വെച്ചാലും ക്രിസ്മസിൻ്റെ പ്രോഗ്രാം ഏത് വെച്ചാലും പ്രിയപ്പെട്ട സി സി എ ടീച്ചേഴ്സിൽ നിന്നും വളരെ നല്ല ഒരു സപ്പോർട്ടായിരുന്നു. നിങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും ഹൃദയപൂർവമായ നന്ദി ഈ അവസരത്തിൽ അർപ്പിച്ചുകൊള്ളുന്നു. ഇനി ആരെങ്കിലും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നന്ദി ഇവിടെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന കാണും. കാരണം എനിക്ക് വേറൊന്നും പറയാനില്ല. കാരണം ഈ ഒരു മാർച്ച് 31 വരെ ദൈവം എന്നെ ഇവിടെ നയിച്ചു എങ്കിൽ ഞാനൊന്നുമല്ല, നിങ്ങളെല്ലാവരും കൂടെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് എൻ്റെ ഹൃദയം നിറഞ്ഞാണ് ഞാൻ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നത്. ഇനിയുമുള്ള നമ്മുടെ പ്രോഗ്രാമുകൾ, നമുക്കറിയാം മാഗസിൻ റിലീസിംഗ്, സി സി എ ഫെസ്റ്റ് എല്ലാം നടക്കാനുണ്ട്. അപ്പം അതിൻ്റെ എല്ലാവിധ ആശംസകളും പ്രത്യേകമായിട്ട് പ്രിയപ്പെട്ട ആൻസി മിസ്സിനെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഞാൻ ഈ ചാർജ് ജൂൺ ആദ്യമേ തന്നെ ഏൽപ്പിച്ചതാണ്. അന്ന് മുതൽ മിസ് ഇതിൻ്റെ പിന്നിൽ വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒത്തിരിയേറെ തടസ്സങ്ങളൊക്കെ കടന്നു വന്നു. ഒത്തിരിയേറെ പ്രാർത്ഥനയിലൂടെയൊക്കെ പ്രിയപ്പെട്ട ടീച്ചർ അതിനെ ഓവർകം ചെയ്തു. പ്രിയപ്പെട്ട ആൻസി മിസ്സിനും അതുപോലെ മറ്റെല്ലാ ടീച്ചേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Now let's hear words from Shani Mullis. Miss, I welcome you to the stage. Surya Kudaran Tanayurukkum Siyonile Devanaru Surya Kudaran Tanayurukkum Siyonile Devanaru അതിമനോഹരമായ ഒരു ഗാനത്തിന്റെ ഏതാനും വരികളാണിത്. ഇതിന്റെ രചനയിൽ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മറ്റാരുമല്ല നമ്മുടെ ഈ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന നമ്മുടെ ചീഫ് ഗസ്റ്റ് ഡോക്ടർ ജോൺ പോൾ സാറാണ്. മോട്ടിവേഷണൽ സ്പീക്കർ, യുവകവി,
നാടക രചയിതാവ്, കഥാകാരൻ, പ്രാസംഗികൻ, ക്വിസ് മാസ്റ്റർ, സംവിധായകൻ, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ ശോഭിക്കുന്ന ജോൺ പീറ്റർ സാറിനെ നമ്മുടെ ചീഫ് ഗസ്റ്റായി കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ സ്കൂളിൻ്റെ ആനുവൽ ഡേക്ക് ഡീൻ സ്ഥാപകനായ മോൺസിഞ്ഞോർ ജോസഫ് കുഞ്ഞാലച്ചൻ അച്ഛൻ്റെ ജീവചരിത്രം നമ്മുടെ കുട്ടികൾ വേദിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ മനോഹര നാടകത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച് അതിൻ്റെ രചനയും സംവിധാനവും ഏറ്റെടുത്ത് അതിനെ ജീവസുറ്റതാക്കി മാറ്റിയത് നമ്മുടെ ജോൺ സാറായിരുന്നു. അതുപോലെ തന്നെ ഹ്രസ്വചിത്രങ്ങൾ എഴുതി സംവിധാനം ചെയ്യുന്നതിലും തിരക്കഥ എഴുതുന്നതിലും സാർ തൻ്റെ പ്രാഗല്ഭ്യം തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി 2008, 2009 രണ്ട് തവണ KCSL ഹ്രസ്വചിത്രങ്ങൾക്കുള്ള സംസ്ഥാന അവാർഡ്, രഥ ജൂബിലി പ്രാർത്ഥനാ ഗാനത്തിൻ്റെ വരികൾക്കുള്ള അവാർഡ്, അൻമേരി ക്രിയേഷൻസിൻ്റെ ജപമാലയെക്കുറിച്ചുള്ള ഭക്തിനിർഭരമായ വരികൾക്കുള്ള അവാർഡ്, സ്ക്രിപ്റ്റ് രചനയ്ക്കുള്ള പ്രാദേശിക അവാർഡുകൾ, ഇങ്ങനെ അനവധി അവാർഡുകൾ വാങ്ങി സാർ തൻ്റെ എല്ലാ മേഖലയിലുമുള്ള കഴിവുകൾ തെളിയിച്ചു. 33 വർഷക്കാലമായി വിവിധ സ്കൂളുകളിൽ അധ്യാപകനായ സേവനമനുഷ്ഠിച്ചു വരുന്ന ജോൺ പീറ്റർ സാർ ഇപ്പോൾ ചങ്ങനാശ്ശേരി SP ഹൈസ്കൂളിൽ തൻ്റെ അധ്യാപക ജോലി തുറന്നുകൊണ്ടേയിരിക്കുന്നു. കോട്ടയത്തിൻ്റെ അഭിമാനമായ സാർ ഉദിച്ചുയരുന്ന നക്ഷത്രമായി ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് ഇനിയും ഉദിച്ചുയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും സാറിനെ ഇന്നത്തെ ദിവസത്തിൻ്റെ സന്ദേശം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നതിനായി ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. A very good morning to you. Are you happy? Yes. Really? Yes. Really happy? Yes. Yes, that's what. Very reverend, very honorable sister, the principal, Sister Elise, PTA president, Mrs. Shita Jenkin, teachers, and my dear students. Extremely I'm very happy this morning to be with you on this special occasion. It gives me immense pleasure and my mind is overwhelming with the happiness, glory, joy and all of you. Sandoshano. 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 Njan paranja ee oru bhasha oru varsham mulla nammal kettu kettu alle. Do you love your school? Yeah. Really? Yeah. If you really love your school, give a big round of applause. Nakshathrangal poovidunna, nakshathrangal pookunna nakshathrangalude thaalvara, Stella Maris. Thalayude bhoomi, Stella Maris. Chiriyude, chindayude അനുഭവങ്ങളുടെ ആത്മാർത്ഥതയുടെ വിളഭൂമി. The land of happiness. The garden of happiness. The garden of letters. The temple of learning. The abode of peace. ഇതെല്ലാം കൂടെ ചേർത്ത് വയ്ക്കുന്ന ഒരു പേരിനെ ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്ന പേരാണ് സ്റ്റെല്ല മാരീസ്. ഒരു വർഷക്കാലം അക്ഷരങ്ങളുടെ പിന്നെ അനുയാത്ര ചെയ്ത് അക്ഷരങ്ങളുടെ കൂട്ടിൽ ചേക്കേറി അക്ഷരങ്ങളുടെ വഴിയെ സഞ്ചരിച്ച് അക്ഷരങ്ങളുടെ പൂനിലാവുമെന്ന പൂസന്ധിയിൽ അക്ഷരങ്ങളുടെ നിറനിലാവിൻ്റെ നിറച്ചാർത്ത് പെയ്യുന്ന ഈ ഗ്രാമവീഥികളിൽ ഈ വളഞ്ഞ വട്ടത്തിൻ്റെ ചെമ്മൺ പാതയിലൊക്കെ പൂത്തുലഞ്ഞു നിൽക്കുന്ന അക്ഷരമാധുര്യത്തിൻ്റെ അക്ഷരചമ്പകത്തിൻ്റെ തേനൂറുന്ന സൗരഭ്യം പരത്തുന്ന ഈ ഒരു കലാലയം, പുൽമത്ത വിരിച്ച് തണൽ വിരിച്ചു നിൽക്കുന്ന മരങ്ങൾ കൊണ്ട് ആ മരങ്ങളിൽ പൂക്കളുണ്ടെങ്കിൽ പൂക്കളിൽ മധുരം തേടുന്ന തേനീച്ചകളെ പോലെ പൂക്കൾക്ക് ചുറ്റും പറക്കുന്ന ശലഭങ്ങളെ പോലെ ഒരു വർഷം നമ്മൾ ഇവിടെ അക്ഷരങ്ങൾക്ക് പിന്നാലെ യാത്ര ചെയ്ത് and we have come to the fag end of the academic activities. ഒരു വർഷം നീണ്ടു നിന്ന അക്ഷരങ്ങളുടെ യാത്ര അവസാനിപ്പിച്ച് കഴിഞ്ഞ ഒരാഴ്ചക്കാലം നിങ്ങളുടെ ആക്ടിവിറ്റീസ് എൻ്റെ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സിസ്റ്റർ വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ
ഞാൻ കൊതിച്ചുപോയി. ഒരിക്കൽ കൂടി ഒരു വിദ്യാർത്ഥി ആയിരുന്നെങ്കിലും അത്രമാത്രം കുട്ടികളുടെ അഭിരുചിയെ, കലയെ, ഭാവനയെ ഒക്കെ ചിറകു നൽകുന്ന ഒരു വിദ്യാലയത്തിന്റെ പേരാണ് സ്റ്റെലമരി. വിരൽത്തുമ്പിൽ തൂങ്ങി നടന്നുകൊണ്ട് നിങ്ങളുടെ ചിരിഭാവങ്ങളുടെ കളിചിരിയുടെ കല്ലോലമാല തീർക്കുന്ന അധ്യാപകർ, അമ്മയായി, കൂട്ടുകാരിയായി, സഹോദരിയായി, സ്നേഹനിധിയായ എല്ലാമെല്ലാമായി തീരുന്ന ഒരുപറ്റം അധ്യാപകർ, ഇത്രമാത്രം സ്നേഹം ചൊരിയുന്ന, ഇത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്ന, ഇത്രമാത്രം നിങ്ങളെ പിന്തുടരുന്ന ഒരു അധ്യാപകരെ ലഭിച്ച സ്റ്റെല്ല മേരീസിലെ പ്രിയ അനുജന്മാരെ, അനുജത്തിമാരെ, യു ആർ വെരി ലക്കി. And I would say you are the most luckiest in the district of Pathanamthitta. The land of hills, punyam pookunna Pathanamthittayude paribhavanamaya akshara pookalanu ningal. ഈ സ്റ്റെല്ല മേരീസിന്റെ എല്ലാവിധ ഊർജവും ആവാഹിച്ചെടുക്കുന്ന അനശ്വരനായ ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ ഒരുപാട് കഴിവുകളുള്ള ഒരു ഭാഗ്യ തലമുറയെ മുന്നിൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ചിത്രങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ ജീവൻ തുളുമ്പുന്ന മുഖങ്ങൾ, ഈ സ്കൂളിന്റെ സ്ഥാപകനായ കുഴിഞ്ഞാലിൽ അച്ഛന്റെ ഓർമ്മകൾ, ഈ സമൂഹത്തിന്റെ സ്ഥാപകനായ കുഴിഞ്ഞാലിൽ അച്ഛന്റെ ചിത്രങ്ങളൊക്കെ നിങ്ങൾ പെൻസിലിൽ കോറിയിട്ടപ്പോൾ ജീവൻ തുളുമ്പുന്ന ആ ചിത്രങ്ങൾ കണ്ടപ്പോൾ സ്റ്റെല്ല മേരീസ് ഈ ചരിത്ര കേരളത്തിന്, ഈ കലാകേരളത്തിന് സമ്മാനിക്കാൻ പോകുന്നത് യാതൊരു സംശയമില്ല. അനശ്വരരായ കലാകാരന്മാരെയും കലാകാരികളെയുമാണ് എന്നതിൽ സംശയമില്ല. നിങ്ങളുടെ ബ്രഷുകളിനെയും ചലിക്കട്ടെ, നിങ്ങളുടെ പെൻസിലിനെയും ചലിക്കട്ടെ, നിങ്ങളുടെ പേനകളിനെയും ചലിക്കട്ടെ. എല്ലായിടത്തും കളഞ്ഞോ, കളഞ്ഞു പരീക്ഷ കഴിഞ്ഞോടെ കളഞ്ഞു കളഞ്ഞോ, നമുക്ക് തൂക്കി വിൽക്കണ്ടേ? വേണ്ട. പഴയ പുസ്തകമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? ഇല്ല. ഇനി അതെന്ത് ചെയ്യും? ഇനി നാളെ മുതൽ നമുക്ക് എന്താ ലഭിക്കാൻ പോകുന്നത്? എന്താ മതിയോ? അവധി ഇഷ്ടമാണ്, അവധി അവധി ഇഷ്ടമാണ്, അവധി ആണോ? നാളെ മുതൽ നമ്മൾ, നമ്മൾക്ക് ലഭിക്കുന്ന അവധിക്ക് നമ്മൾ വിളിക്കുന്ന ഒരു മനോഹരമായ പേരുണ്ട്. എന്താണ്? വെക്കേഷൻ അല്ലേ? മധ്യവേനൽ അവധി. അവധി ഇഷ്ടമാണോ? ആണോ? ഒരു വർഷം ജൂൺ മുതൽ ഈ മാർച്ച് 31 വരെ നമ്മൾ ഈ സ്കൂളിലായിരുന്നു. ഈ ഒരു മധ്യവേനൽ അവധിക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് സ്കൂള് നമ്മുടെ സാംസ്കാരികമായ ഉന്നമനത്തിൽ, നമ്മുടെ ബുദ്ധിയുടെ തലത്തിലൊക്കെ വളർച്ചയ്ക്ക് നമ്മളെ ഒരുപാട് സഹായിക്കുന്നു. നമ്മൾ കൂടുതൽ സമയം ചിലവിടുന്നത് നമ്മുടെ വിദ്യാലയത്തിലാണ്. ഡു യു ലവ് യുവർ സ്കൂൾ? ഡു യു ലൈക്ക് യുവർ സ്കൂൾ? ഡു യു ലവ് യുവർ സ്കൂൾ? Are you ready to sing along with me? I love my school. I love my school. Are you like it? I love you. Are you like it? No. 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 Ravani, you come on. We say to our teacher. We say to our teacher. We say to our teacher, I love you. No. Teacher, you come on. No. We say to our teacher. We say to our school. No. No. എന്ത് ആണോ? അതെ. അപ്പൊ ഈ ഈ ഒരു മാസം വേനൽ അവധിക്ക് നമ്മൾ പോകുമ്പോൾ എന്തിനാണ്, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, എന്തിനാണ് ഈ സ്കൂളുകൾക്ക് മാത്രം ഇങ്ങനെ 2 മാസം അവധി? ബാങ്കിന് അവധിയില്ല, ഇന്റർനെറ്റിന് അവധിയില്ല, ബാക്കി ഒന്നിനും അവധിയില്ല. എന്തിനാണ് ഈ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും മാത്രം അവധി? ഒരുപാട് ഒരുപാട് ചൂട്, ജോലി, നമ്മള് ഈ ഒരു വർഷക്കാലം മുഴുവൻ ജോലി ചെയ്തത് എന്ത് വെച്ചായിരുന്നു? നമ്മുടെ ബ്രെയിൻ വെച്ചായിരുന്നു അല്ലേ?
നിർത്താതെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതെന്തെങ്കിലും നിന്ന് പോയാലോ? ബ്രെയിൻ ഇസ് എ വെരി കോംപ്ലക്സ് ഓർഗൻ ഇൻ ദ ബോഡി. നിങ്ങൾ കേട്ടിട്ടുണ്ട് ശരീരത്തിലെ മറ്റ് അവയവങ്ങൾ മിക്കവാറും എല്ലാം മാറ്റിവെക്കാം. കണ്ണ് മാറ്റിവെക്കാം, ഹൃദയം മാറ്റിവെക്കാം, വൃക്ക മാറ്റിവെക്കാം, തലമുടി മാറ്റിവെക്കാം, കൈവിരലുകൾ മാറ്റിവെക്കാം. Why can't we transplant the brain? Because it's very complicated. The most complicated organ in the body is brain. അല്ലേ? ചിന്തയുടെ ഉറവിടം, ഭാവനയുടെ ഉറവിടം, അല്ലേ? ഇതിങ്ങനെ ഒരു വർഷക്കാലം ഇത് വച്ചായിരുന്നു നമ്മൾ കളി, അല്ലേ? നിങ്ങൾ ഉറങ്ങാത്ത രാത്രികളിൽ നിങ്ങളുടെ അധ്യാപകർ ഉറങ്ങിയിട്ടില്ല, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. നിങ്ങൾ ഹോംവർക്ക് ചെയ്യുമ്പോൾ ആ മങ്ങി വെളിച്ചത്തിൽ ഉറക്കം വീഴുന്ന കണ്ണുകളുമായി നിങ്ങൾക്ക് കാവലിരിക്കുന്നു ആര്? അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആണോ? സ്കൂളിൽ തീരുന്നില്ല നമ്മുടെ വർക്കുകൾ, അത് വീട്ടിൽ കൊണ്ടുപോകുന്നു, ചെയ്യുന്നു. അങ്ങനെ നിരന്തരം അധ്യാപകരും വിദ്യാർത്ഥികളും അല്ലേ, ടീച്ചേഴ്സൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഓരോ ക്ലാസ്സിലും വന്ന് പഠിപ്പിക്കുന്നത് അല്ലേ? പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ എനർജി മുഴുവൻ ഡ്രെയിൻ ഔട്ടായി, ഇത് ശൂന്യമായി, അവർ ബാറ്ററീസ് ലോ ഡൗൺ. സോ വി നീഡ് ടു റീജനറേറ്റ്, വി നീഡ് ടു റീചാർജ്. അതുകൊണ്ടാണ് നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് രണ്ടു മാസക്കാലം വേനൽ അവധി. അതുകൊണ്ട് ഇത് വേസ്റ്റ് ആക്കാമോ? ഇതൊരു തുടർച്ചയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുക അല്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇൻസ്പീരിയ എന്ന് പറയുന്ന ഒരു മാഗസിൻ പല സ്കൂളുകാർക്കും, ഞാൻ പല സ്കൂളിൽ പോകുന്നതാണ്, പല സ്കൂളുകാരും തുടങ്ങി വെച്ചിട്ട് പാതി വഴിയിൽ അവസാനിപ്പിക്കുന്ന ഈ കയ്യെഴുത്ത് മാസിക എന്ന അനധിസാധാരണമായ ഒരു ഒരു പ്രക്രിയ നിങ്ങൾ പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ There lies the difference of Stella Maris. Stella Maris-ന്റെ വ്യത്യസ്തത എവിടെയാണ്? What is inspiria? Inspiria എന്ന വാക്ക് തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തത് അല്ലേ? Achievement, cheer, എന്നിവ നേട്ടം, സന്തോഷം, പുനർജനി എന്നൊക്കെ നമ്മൾ വിശ്വസിപ്പിക്കാവുന്ന നിങ്ങൾ കോറിയിട്ട അക്ഷരങ്ങളിൽ അവിടെ പ്രേരണയുണ്ട്, അവിടെ പ്രോത്സാഹനമുണ്ട്, ഊർജമുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ഭാവനയുണ്ട്. ഇതെല്ലാം ചേർത്ത് വെച്ച് സ്റ്റെല്ല മേരിയുടെ സാംസ്കാരിക സമന്വയം, കൺക്ലോറേഷൻ ഓഫ് ദ ലെറ്റേഴ്സ്, സ്പീച്ച് ആൻഡ് തിങ്കിങ് എവറിഥിങ് യു ഹാവ് കൺക്ലോമറേറ്റഡ് ഇൻ എ നക്ഷൽ ദോളിറ്റേഴ്സ് ഇൻസ്പീരിയൻ എക്സ്പീരിയൻസ് ഇൻസ്പിറേഷൻ തലമുറകൾക്ക് പ്രചോദനമാകുന്ന അക്ഷരങ്ങൾ കോറിയിട്ട് നിങ്ങൾ ഇന്ന് ഈ കയ്യെഴുത്ത് മാസിക പൂർത്തിയാക്കി. അതിൻ്റെ പൂർത്തീകരണം നടക്കുമ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എ ബിഗ് കൺഗ്രാജുലേഷൻ ഫോർ കംപ്ലീറ്റിംഗ് സച്ച് എ വണ്ടർഫുൾ അമേസിംഗ് ടാസ്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വേനൽ അവധിക്ക് നിങ്ങൾ പോകുമ്പോൾ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ എടുക്കാൻ സാധ്യതയില്ലെങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലും ഒക്കെ പുസ്തകങ്ങൾ എടുത്ത് വായിക്കുക. നിങ്ങളെ ഒരു എഴുത്തുകാരനാക്കുന്നത് നിങ്ങളുടെ വായനയാണ്. ഞാൻ അക്കരക്കുന്നിനെ ചക്കിപ്പരുന്നേ, ഇക്കരക്കുന്നിനെ പോരാം, ഇക്കരക്കുന്നിനെ പോന്നാലോ, ചക്കര മാമ്പഴക്കാരാണോ. നിറഞ്ഞ ഹൃദയത്തിന്റെ ഭാഷയിൽ, ഹൃദയം തുളുമ്പി നിൽക്കുന്ന മധുര നിറഞ്ഞ നിറഞ്ഞു നിൽക്കുന്ന മധുരം തിരിയുന്ന ഓർമ്മകൾ ആസ്വദിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി. ആൻഡ് മൈ സ്റ്റുഡൻസ് വെരി ലക്കി ടു ഹാവ് സച്ച് എ വണ്ടർഫുൾ സ്കൂൾ. ആൻഡ് ദിസ് ഇസ് ആൻഡ് യൂസ് ദിസ് ലക്ക് ഫോർ എ ബെറ്റർമെന്റ്, ഫോർ എ ബെറ്റർ ഇന്ത്യ, better society, and tomorrow will be yours. Nobody can put you down. And raise your head, go ahead, tell the society that I am a Stella Maria. Stella Maria evade ellavada anugraha bhavangal nerndukonde nanni namaskaram, thank you.
Sir, I'm sure that your precious words will enlighten our students. Stella Mary's കുഞ്ഞുങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ എത്തും വിധം അവരിൽ ഒരാളായി മാറി അവർക്ക് വേണ്ടി സംസാരിച്ച് അവർക്ക് വേണ്ടി ഗാനം ആരംഭിച്ച് മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച സാറിന് ഒരായിരം വന്നു. It's a dream come true moment. Let's invite dear Ansemis for revealing the grand title. Honorable Chief Guest, Dr. John Peter, Respected Principal, Reverend Sister Eliza M., Vice Principal, Reverend Sister Anna Maria D., PTA President, Mrs. Shijo Jacob, PTA Executive Member, Shiraz Sir, Student Editors, my dear colleagues and children. Martin Luther once said, if you want to change the world, pick up your pen and write. Stella Maris English Medium School is now ready to bring the light to light, the annual edition of the school magazine. Inspiria, the annual school magazine of the academic year 2022-23, featuring varied activities of the school and the major achievements of its students, has reached its final phase. Inspiria comes from the Latin word inspiratus, meaning to inspire. The school is a place in which we all get inspired. If we have an eye to see and a mind to introspect and gentleness to feel, then everything is inspiring. The school magazine acts as a testimony in the way that children think. It is also an initiative taken to translate the energy of children into positive actions. So first, I take this opportunity to appreciate Ansara Shafi of Class 8 who designed the cover page. Give her a big round of applause. A glimpse in the pages of Inspiria will definitely inspire everyone to follow the example set by our students to strive hard to reach excellence in every field. This year marks the Ruby Jubilee of Reverend Monsieur Joseph Kurnyali, the founder of the missionary congregation of the Daughters of Mary. So we have a special feature highlighting the celebration, which even includes the inception of the KCSL, that is the Kerala Catholic Students League wing in our school. I thank God Almighty for the countless blessings. Reverend, I take this opportunity to thank our principal, Reverend Sister Elias DM, Vice Principal, Reverend Sister Annie Maria DM, Anita Thomas, our academic coordinator, the editorial board members, and all well-wishers for their valuable support and cooperation. Now, I humbly request the distinguished guests of the day and our principal sister and all the PTA members sitting below the dais to come forward and for the release of the school magazine. Thank you.
of Stella Maris English Medium School would like to take this opportunity to introduce you to our school magazine, Inspiria 2022-23. Nothing is possible alone, but everything is possible together. Teamwork defines the ultimate victory and takes us to greater heights. This magazine would not have been possible without you all. Our magazine reveals that it is an embodiment of all the cherished moments of the past academic year, and it also brings out the artistic and literary talents of our dear friends. First and foremost, my sincere gratitude to God Almighty and His blessings, without which this would not have been possible. On behalf of our school, I extend a hearty thanks to our respected chief guest, John Peter Sir, who spared time from his busiest schedule to grace this function. Next, I would like to thank our principal, Reverend Sister Eli Steen, who has always been supportive and encouraged us to strive for excellence. I would also like to thank Shira Sir and PTA President Shiju Jacob Sir for the valuable presence. We indeed feel honored for receiving messages for our magazine from the dignitaries. On behalf of our institution, I extend my hearty thanks to the Archbishop of Tiruvananthapuram, Major Archbishop, Metropolitan Archbishop of Tiruvalla, Provincial Superior of DM Congregation, Sister Anjali Therese DM, and the Indian former International Civil Servant and the MP of Tiruvananthapuram, Sri Shashi Tharoor Sir. Now, I take this opportunity to thank our Vice Principal, Reverend Sister Annie Maria, Finance Manager, Reverend Sister Sivya Jose, and our Academy Coordinator, Anita Miss. I also extend my sincere gratitude to the office staffs, Vinesa and Blessy Miss, who had worked tirelessly for making this event a grand success. An event like this cannot happen overnight. The wheels start rolling weeks ago. It requires planning and a bird's eye for details. We extend our deepest gratitude to all our dear teachers who were the real source of motivation for us. Our school had even initiated of conducting a competition to select the best cover page for our magazine. Our students participated enthusiastically and the creation of Anzana Shafi of Class 8 was selected. I hereby take this opportunity to thank and appreciate the work of all my dear friends. Last but not the least, I wholeheartedly extend my gratitude to all my dear friends who had worked really hard for the accomplishment of our school magazine. Once again, I extend my sincere gratitude to all those who had been a part of this event. Before concluding, I would like to quote Sir John C. Maxwell. Teamwork makes the dream work. Thank you and have a great day. Thank you, Juna. Your goodwill, appreciation, motivation and support has a great impact in the growth of this great institution. Now I invite our PTA President, Mr. Shijo Jacob, to deliver the felicitation. Here I am, John Sir, the Principal Sister, PTA ഉച്ചകുട്ടിയങ്ങളെ, സ്നേഹമുള്ള അധ്യാപകരെ, എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ദിവസത്തിന് ഒരു പേരിടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ക്ലോസിംഗ് സെറമണിയാണ് അല്ലേ? ഒരു പേര് പറയാമോ? അപ്പൊ ആ ഒരു പേര് ബഹുമാനപ്പെട്ട ജോൺ സാർ എഴുതിയ ആദ്യത്തെ കഥയുടെ പേരാണ്. എന്താണ് ആദ്യത്തെ കഥയുടെ പേര്? അസ്തമത്തിൽ അസ്തമയത്തിൽ ഉദയം. അസ്തമയത്തിൽ ഉദയം. ഈ ഒരു കലാലയത്തിൻ്റെ അവസാന ദിവസം ക്ലോസിംഗ് സെറമണി, ഒരുപക്ഷേ അടുത്ത വർഷത്തെ ഉദയത്തിന് വേണ്ടിയുള്ള, ആരംഭത്തിന് വേണ്ടിയുള്ള എനർജി സമാഹരിച്ചുകൊണ്ട് നമ്മളിവിടുന്ന് പോവുകയാണ് അല്ലേ? കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഒരു പിതാവ് എന്ന നിലയിൽ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെ എങ്ങനെ വാക്കുകളിലൂടെ അവതരിപ്പിക്കും എന്നുള്ളൊരു ആശങ്കയുണ്ട്. കാരണം അടുത്തും അകലെയിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തെ സ്റ്റെല്ല മേരീസിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞ വ്യക്തി, അനുഭവിച്ചറിഞ്ഞ വ്യക്തി എന്നുള്ളതിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു. എങ്ങനെ
ഇത് വാക്കുകളിലൂടെ അവതരിപ്പിക്കും. ബഹുമാനപ്പെട്ട ജോൺ സാറെ കാലിൽ തൊട്ട് നമിക്കുന്നു. സാറിൻ്റെ വാക്കുകൾ എങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റും അതിൻ്റെ മാക്സിമത്തിൽ സാർ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ നമുക്ക് നല്ലൊരു കൈയടി ബഹുമാനപ്പെട്ട ജോൺ സാറിന് കൊടുക്കാം ആ നല്ല വാക്കുകൾക്ക്. ഞാൻ സംസാരിക്കുന്നില്ല, സാറ് അവസാനമായി രണ്ടു വരി പാട്ട് പാടി. ഞാൻ പാട്ട് പാടണോ ഡാൻസ് കളിക്കണോ അതോ വേറെ എന്തെങ്കിലും ചെയ്യണോ? എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പാട്ട് ഡാൻസ് കളിക്കണം. ഞാൻ വിളിക്കുന്നവർ മാത്രമേ ഉള്ളൂ, വരണം വരാമോ? ഓക്കെ, നമുക്കെല്ലാം അറിയാമോ നാലു വരി പാട്ട് നമുക്കൊന്നിച്ച് പാടാം. ഇപ്പം പാലാപ്പള്ളിയാ ഫ്രണ്ട് അല്ലേ? അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് വേറൊരു പാട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു? ഞാനും എൻ്റെ ആളും ആ ബാക്കി കപ്പലിലാണ് ആ കുപ്പായക്കാരി പങ്കായി. ബഹുമാനപ്പെട്ട കുപ്പായക്കാരി നമ്മുടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് അല്ലേ? നമ്മുടെ കപ്പലിൻ്റെ ബഹുമാനം കണ്ടുള്ള സ്റ്റെല്ലാമേരിസ് കപ്പലിൻ്റെ അമരക്കാരി ഈ പറയുന്ന പങ്കായം കൊണ്ട് നിൽക്കുന്ന ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൾ. നമുക്കറിയാം സ്റ്റെല്ലാമേരിസിൻ്റെ ചരിത്രത്തിൽ പോലും ഇതേപോലെ സജീവമായിട്ടുള്ള ഒരു വർഷം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. സ്പാർക്കി ബഹുമാനപ്പെട്ട സാറിൻ്റെ വാക്കുകളിലൂടെ നമ്മളെല്ലാം അനുഭവിച്ചറിഞ്ഞ ഒരു സ്പാർക്കിങ്ങുണ്ട്. ആമസോൺ വനാന്തരങ്ങളിൽ വലിയ കാട്ടുതീ ഉണ്ടാകാറുണ്ട്, വലിയ കാട്ടുതീ. എങ്ങനെയാണ് ഈ കാട്ടുതീ ഉണ്ടാകുന്നത്? ചെറിയ ചെറിയ സ്പാർക്കിങ്, ചെറിയ ചെറിയ സ്പാർക്കിങ്, സ്പാർക്കിങ് കല്ലുകൾ കൂട്ടിയിടിച്ച് അല്ലെങ്കിൽ മുളത്തണ്ടുകൾ കൂട്ടിയിടിച്ച് അങ്ങനെ ഈ ചെറിയ ചെറിയ സ്പാർക്കിങ്ങാണ് വലിയ കാട്ടുതീയായിട്ട് മാറുന്നത് അല്ലേ? ഈ ഒരു വർഷം മുഴുവൻ, ഈ ഒരു വർഷം മുഴുവൻ ഇതിൻ്റെ ആരംഭം, ഇതിൻ്റെ ആരംഭമല്ല അസ്തമയത്തിൽ ഉദയം, കഴിഞ്ഞ വർഷത്തെ അസ്തമയത്തിൽ ഇതേപോലെ നാല് ദിവസത്തെ പ്രത്യേകമായിട്ടുള്ള പരിശീലനം നൽകി തയ്യാറാക്കിയിട്ടാണ് ഈ വർഷത്തേക്ക് നിങ്ങളെ ഇവിടെ അധ്യയന വർഷം ആരംഭിച്ചത്. അങ്ങനെ ഈ ഒരു വർഷം മുഴുവൻ പലതരത്തിലുള്ള സ്പാർക്കിങ്ങിലൂടെ അവസരങ്ങളിലൂടെ നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള കഴിവുകളെ ജ്വലിപ്പിക്കുവാൻ ബഹുമാനപ്പെട്ട പങ്കായക്കാരി, കുപ്പായപ്പെട്ട പങ്കായക്കാരിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട അധ്യാപകർക്ക് നിങ്ങൾക്കെല്ലാവർക്കും സാധിച്ചു, അഭിനന്ദിക്കും. അതാണ് ഈ ഒരു മാഗസിൻ ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഇൻസ്പീരിയ. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഞാനത് തന്നെയാണ്. എല്ലാം ആശംസകൾ അറിയിക്കുന്നു. ഇന്ന് റിലീസ് ചെയ്ത നിങ്ങളുടെ സ്കൂൾ മാഗസിൻ്റെ ഏറ്റവും സ്നേഹത്തോടുകൂടി ഇവിടെയുള്ള മുഴുവൻ മാതാപിതാക്കന്മാരുടെ പേരിലുള്ള ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഏറ്റവും ബഹുമാന്യരായ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ എലൈസ്, മുഖ്യ അതിഥി ഡോക്ടർ ജോൺ ബീച്ച് സാർ, ഡിറ്റിയ പ്രസിഡന്റ് ഷിജോ, വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ, പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മക്കളെ, ഞാനെപ്പോഴും സംസാരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ട് മാത്രമല്ല വലിയ ഇപ്പം ഷിജോ പറഞ്ഞതുപോലെ വലിയ ഒരു സംഭവം കേട്ട് അനുഭവിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ. വളരെ പെട്ടെന്ന് വന്നിട്ട് പോകണം എന്നാഗ്രഹിച്ച് വന്നിരുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഇവിടെ ഇത്ര നിലയിരിക്കേണ്ടതായിട്ട് വന്നു. ഇനിയും ഒരു പക്ഷേ അദ്ദേഹം തുടർന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ ഇരുന്ന് നമ്മുടെ പല കാര്യങ്ങളും മുടങ്ങിപ്പോയെന്ന് ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. സാറിൻ്റെ വാക്കുകൾ വളരെ ഭംഗിയായ രീതിയിൽ കുട്ടികൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും പാരൻസ് കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്, അവരും മനസ്സിലാക്കിയിട്ടുണ്ടാവും വാക്കുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. അല്ലെങ്കിൽ വിദ്യാർത്ഥികളായ നമ്മൾ മുന്നോട്ട് പോകുന്ന ഓരോ വേളകളിൽ, ഓരോ നിമിഷങ്ങളിൽ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ ചിന്തകൾ ഉണ്ടാകേണ്ടതെന്ന് പോലും അദ്ദേഹം നിങ്ങളോട് പറയാതെ പറഞ്ഞു വെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഥ പറഞ്ഞും പാട്ട് പാടിയും കൈയടിച്ചും ഡാൻസ് കളിപ്പിച്ചും എങ്ങനെയാണോ ഒരു സദസ്സിനെ കുഞ്ഞുങ്ങളെ നിറഞ്ഞു നിൽക്കുന്നത്
തീർച്ചയായും കുഞ്ഞുങ്ങൾക്ക് ഇന്ന് സ്കൂള് അവധി നാളെ മുതൽ അവധിയാണ്. ഇന്ന് അവർ ഇന്ന് സ്കൂൾ അടയ്ക്കുകയാണ്. രണ്ട് മാസമുണ്ട് സിസ്റ്ററെ, രണ്ട് മാസം, ജൂൺ 1st വരെ. രണ്ട് മാസക്കാലം വളരെ പ്രധാനപ്പെട്ട സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ ഒരു അവസരം കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യാത്ര പോകുക, ഇവിടെ സാറ് പറഞ്ഞതുപോലെ ധാരാളം പുസ്തകങ്ങൾ വായിക്കുക, പിന്നെ യാത്ര പോകുക, മറ്റ് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുക, ബന്ധുവീടുകൾ സന്ദർശിക്കുക. പക്ഷേ ഒരു കാര്യം മാത്രം ഓർക്കുക, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി ആയതുകൊണ്ട് ഇന്നലെയും കൂടി ഒരു അനുഭവം എൻ്റെ പോലീസ് സ്റ്റേഷനിലുണ്ടായി, ഞാൻ പറയുന്നില്ല. പക്ഷെ അതുപോലെ ഇതെല്ലാം നിങ്ങളുടെ അച്ഛനമ്മമാരുടെ സാന്നിധ്യത്തിൽ, നിങ്ങളുടെ മുതിർന്ന, നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരുടെ സാന്നിധ്യത്തിലായിരിക്കണം നിങ്ങളോരോന്ന് ചെയ്യേണ്ടത് എന്നും പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രായം ഞങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ഒരച്ഛൻ എന്ന നിലയിലുള്ള വിഷമം ഞാൻ പങ്കുവയ്ക്കുകയാണ്. നിങ്ങളുടെ പ്രായം അതുപോലൊരു പ്രായമാണ്. തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങളൊക്കെ പണ്ട് പഠിക്കുന്ന സമയത്ത്, വളരുന്ന സമയത്തൊക്കെ അച്ഛനമ്മമാരുടെ ഒരു വടിയുടെ ഒരു തുമ്പ് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് പേടിയോടുകൂടിയായിരുന്നു. ഇന്നിപ്പോൾ ആ ഒരവസ്ഥയിലല്ലാത്തത് കൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കുക. യാത്ര പോകുമ്പോൾ തീർച്ചയായിട്ടും അരുവികളിലും പുഴകളിലും തോടുകളിലൊക്കെ നല്ല കലകള ശബ്ദത്തോടെയൊക്കെ വെള്ളം ഒഴുകുന്നു, മീനിൻ്റെ പരലുകളൊക്കെ ഉണ്ടാകും. ഒന്നും കാണുക, കണ്ടുപോകുക എന്നുള്ളതല്ലാതെ തീർച്ചയായിട്ടും അതിൽ ഇറങ്ങി അനുഭവിക്കാൻ ഒരിക്കലും നിങ്ങൾ തയ്യാറാകരുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അച്ഛനമ്മമാരുടെ സാന്നിധ്യത്തിൽ, നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ മാത്രം ആകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. 10th class പഠിച്ചിറങ്ങുന്ന കുഞ്ഞുങ്ങളോട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. നിങ്ങളുടെ എല്ലാം ഈ സ്ഥാപനം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്നതുപോലെ 12 വർഷമായിട്ട് ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ചൂടും ചൂടും അറിഞ്ഞു പോകുന്ന ഒരാളാണ്. എൻ്റെ അത്ര എക്സ്പീരിയൻസിൽ ഒരു പക്ഷേ ഇവിടെ ആരും കാണത്തില്ല ടീച്ചേഴ്സ് ഒഴികെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു അനുഭവം വെച്ച് ഏറ്റവും മികച്ച ഒരു അക്കാഡമിക് ഇയർ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2022-23 എന്ന് പറയുന്ന ഈ അക്കാഡമിക് ഇയറിൽ വളരെ ഭംഗിയായ രീതിയിൽ ഇത് മാനേജ്മെൻറ്റ് കമ്മിറ്റി തീർച്ചയായിട്ടും സിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ, അധ്യാപകരുടെ നേതൃത്വത്തിൽ വളരെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു കാലഘട്ടം കൂടിയാണ്. ഏറ്റവും മികവാർന്ന പ്രവർത്തനത്തിന് പ്രത്യേകിച്ചും ഈ സിസ്റ്ററൊക്കെ അടക്കം പ്രത്യേകം നന്ദി അർപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഭംഗിയായ രീതിയിൽ ഇൻസ്പയർ 2023 വളരെ നല്ലൊരു പേരാണ്. ഇൻസ്പിറേഷൻ മനസ്സിനകത്തു നിന്നുണ്ടാകുന്ന ഒരു തോന്നലാണ്, ആ ഒരു വികാരമാണ് ഇൻസ്പിറേഷൻ. തീർച്ചയായിട്ടും അതിന് പിന്നിൽ പ്രവർത്തിച്ച നാൻസി മിസ് അടക്കമുള്ളവർക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. ഒപ്പം എന്നെ ഇതിലേക്ക് ക്ഷണിച്ചു വരുത്തിയ സ്കൂളിലെ സിസ്റ്റർ, പ്രിൻസിപ്പൽ സിസ്റ്റർ, അതുപോലെ മറ്റ് ടീച്ചേഴ്സ്മാരെല്ലാവരോടും സ്നേഹം കടപ്പാടും അറിയിക്കുന്നു. 10th class പറഞ്ഞു വന്ന ഒരു കാര്യം ഇതാണ്, 10th class കഴിഞ്ഞു പോകുന്ന മക്കൾ വല്ലപ്പോഴൊക്കെ ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ കലാലയമാണ്, ഇതിനെ മറക്കാതെ പോവുക. എൻ്റെ ഞാൻ 10th class കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സമയം 1991 ഉണ്ടായിരുന്ന കുട്ടികളിൽ 120 കുട്ടികൾ ചേർന്ന് ഞങ്ങളിപ്പോഴും അത്യാവശ്യം അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു കാലഘട്ടം. 1450 കുട്ടികൾ പഠിച്ചിരുന്നതാണ്, 150 പേരെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ 150 പേര് ഓരോരോ പരിപാടികളിലൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായ ഒരു കാലഘട്ടമായതുകൊണ്ട് നിങ്ങൾക്ക് ഈ 40 പേരോളം മാത്രമേ ഉണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കും. 40 പേരെ നിങ്ങൾ ഒരിക്കലും മിസ്സാകാതെ നിങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ വരിക. ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കഴിയാവുന്ന സഹായ സഹകരണങ്ങൾ നിങ്ങളുടെ സംഭാവനയായിട്ട് നൽകുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് എല്ലാ മക്കൾക്കും സമ്മർ വെക്കേഷൻ വളരെ മനോഹരമായ രീതിയിൽ മാറട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നന്ദി, ഈശ്വരന്റെ സന്നിധിയിലേക്കുള്ള മനസ്സിന്റെ ഉയർത്തലിനെ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കാം. പ്രയർ ഡാൻസ്.
മനസ്സിൽ വികാരങ്ങൾ സൃഷ്ടിച്ച് രസിപ്പിക്കുന്ന കലയാണ് സംഗീതം. രാഗതാള പദാശ്രയമായതാണ് സംഗീതം എന്നാണ് നാട്യശാസ്ത്രത്തിൽ പറയുന്നത്. ഇനി സംഗീതത്തിന്റെ മാന്ത്രികതയിലേക്ക്. കലയാണ് കളരിപ്പയറ്റ്. ആയോധന കലയുടെ മാതാവ് എന്നറിയപ്പെടുന്നു.
കളരിപ്പയറ്റിന്റെ കാഴ്ചകളിലേക്ക്. Thank you.
വലത് നടന്ന, കൈ നോർത്തി, ഇടത് തൂക്കി, തൊഴുത് പിടിച്ച, തൊഴുതുകൂപ്പി, അമർന്ന, മുട്ടുന്നി കുമ്പിട്ട, മൂർന്ന, കൈ നോർത്തി, ഇടത് തൂക്കി, തൊഴുത് പിടിച്ച, തൊഴുതുകൂപ്പി, അമർന്ന, വലവര തിരിഞ്ഞ്, തൊഴുത് പിടിച്ച, വലത് നടന്ന, കൈ നോർത്തി, ഇടത് തൂക്കി, തൊഴുത് പിടിച്ച, തൊഴുതുകൂപ്പി, അമർന്ന, മുട്ടുന്നി കുമ്പിട്ട, നൂർന്ന, കൈ നോർത്തി, ഇടത് തൂക്കി, തൊഴുത് പിടിച്ച, തൊഴുതുകൂപ്പി, അമർന്ന, വലവര തിരിഞ്ഞ്, വലത് നടന്ന, കൈ നോർത്തി, ഇടത് തൂക്കി, തൊഴുത് പിടിച്ച, തൊഴുതുകൂപ്പി, അമർന്ന്, തൊട്ടുതൊഴുതും, പുറം മാറി. താങ്ക് യു. സൗന്ദര്യാത്മകവും പലപ്പോഴും പ്രതീകാത്മകവുമായ മൂല്യമുള്ള ശരീര ചലനങ്ങളുടെ ക്രമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കലാരൂപമാണ് നൃത്തം. നൃത്തത്തിൻ്റെ ചടുലതാളങ്ങളിലെ
Oh,
കരാട്ടെ. ശരീരം തന്നെ ആയുധമാക്കുന്നത് കൊണ്ടാണ് ഈ ആയോധന കല ഈ പേരിൽ അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ഐറ്റം ഈസ് കരാട്ടെ. Thank you.
equality. The message is we should treat each other equally and stop the discrimination. തുല്യതയെക്കുറിച്ചും സമാധാനത്തെയും കുറിക്കുന്ന ഗീതം by Stella Mary Spoken English Fan. The song Hear the Word by Michael Jackson, which was released in 1991, is meant to teach children to take care of the environment to make the world a better place. The song is about being more considerate of others who are less fortunate in this world. We need to consider others' lives which are in great danger or people in poverty. It shows how powerful one gesture of kindness really is and how someone can change the world and make it an enjoyable and loving place for everyone across the globe. So we dedicate this song to remind you all to be a little more considerate and sympathetic towards others. The generations and they say we want to make it a better place for our children and our children's children so that they know it's a better world. But I think they can make it a better place. Yes, sister, it is my turn.
turn to invite our dear Vice Principal Sister, Reverend Sister Annie Maria DM for honoring the masters of CCA. സ്നേഹബഹുമാനപ്പെട്ട ജോൺ പീറ്റർ സാർ, സ്കൂൾ പ്രിൻസിപ്പൽ റെവറൻസ് സിസ്റ്റർ ലൈസ് ഡിഎം, പി ടി എ പ്രസിഡന്റ് ഷിജോ സാർ, പി ടി എ വൈസ് പ്രസിഡന്റ് ഷിദാസ് സാർ, സ്നേഹമുള്ള അധ്യാപകരെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളോടൊപ്പം വിവിധ ഇനങ്ങളിൽ പരിശീലനം നൽകിയ പ്രിയപ്പെട്ട സി സി എ അധ്യാപകർ, സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, വളരെ സന്തോഷത്തോടും സാരിദാർഢ്യത്തോടും കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കുക. കാരണം ഈ ഒരു വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങളെ വിലയിരുത്തി നോക്കുമ്പോൾ ഏറ്റവും അഭിമാനാർഹമായ നേട്ടമാണ് നമ്മുടെ മക്കൾ പലപ്പോഴായി നേടിയിട്ടുള്ളത്. അതിനോടൊപ്പം ഓരോ കുട്ടികളുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വിവിധങ്ങളായ കഴിവുകളെ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകുവാൻ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ കഴിഞ്ഞു എന്നുള്ളത് 100% ആത്മാർത്ഥമായി ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കും. ഏതൊരു കുട്ടികളുടെയും സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് വളർത്തിയെടുക്കുന്ന ഏത് കലയും ഒരിക്കലും വെറുതെയാവുകയില്ല. ഈ പരിശീലനങ്ങളിൽ നിന്നെല്ലാം കിട്ടിയ അറിവുകൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് ദിശാബോധം നൽകും എന്നതിൽ ഒരു സംശയവുമില്ല. വളരെ പ്രഗത്ഭരായ അധ്യാപകരെ തന്നെയാണ് ഈ വർഷം നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം നൽകുവാൻ ലഭിച്ചത്. കഴിഞ്ഞ സമ്മർ വെക്കേഷൻ മുതൽ ഫുട്ബോളിന് പരിശീലനം നൽകിയ സണ്ണി കൈലോ സാർ, കരാട്ടെ പഠിപ്പിച്ച ഗോപകുമാർ സാർ, കളരിക്ക് പ്രാക്ടീസ് നൽകിയ റദീബ് സാർ, മ്യൂസിക് ആൻഡ് കീബോർഡ് പഠിപ്പിച്ച ബിജു സാർ, മനു സാർ, ഡാൻസ് പഠിപ്പിച്ച അഞ്ജു ടീച്ചർ, സ്കേറ്റിംഗിന് പരിശീലനം നൽകിയ റെനി വർഗീസ് സാർ, ചെസ്സിന് പരിശീലനം നൽകിയ അജയ് മേനോൻ സാർ എന്നിവരെ പൊന്നാടി അണിയിച്ച് ആദരിക്കുന്നതിനായി പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ സിസ്റ്റർ ഡെലൈസിനെയും പി കെ പ്രസിഡന്റ് ഷിജോ സാറിനെയും ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ലിൻഡ മിസ്, സുജ മിസ്, ആൻസി മിസ്, മുർഷിദ മിസ്, ഷൈനി മിസ്,
മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന മിടുക്കനായ കുഞ്ഞുങ്ങളെയാണ് ഇന്ന് സമൂഹത്തിന് ആവശ്യം. ഈ കുട്ടികളുടെ അവിസ്മരണീയമായ പ്രകടനത്തിലൂടെ ഭാവിയിൽ ഒട്ടനവധി അഭിമാന മുഹൂർത്തങ്ങളുടെ സാക്ഷികളാകുവാൻ ഈ പ്രിയപ്പെട്ട അധ്യാപകർ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഏറ്റവും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. മാതാപിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും മാനേജ്മെന്റുമെല്ലാം ഒരു മനസ്സോടെ മുന്നേറുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ഒരു സ്കൂളിന് സാധ്യമാവുക. ഇത്രയും ഇനങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. ദൈവം നൽകിയ ഈ കഴിവുകളെ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാതെ കൂടുതൽ മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകിയ ചെറുതും വലുതുമായ താലന്തുകൾ നൂറിരട്ടിയായി അത് ജഗദീശനായ തമ്പുരാനെ തിരിച്ചു നൽകുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാകുന്നത്. സൗമ്യമായ പെരുമാറ്റത്തിലൂടെയും നിസ്വാർത്ഥമായ സ്നേഹത്തിലൂടെയും ചിട്ടയായ പരിശീലനങ്ങളിലൂടെയും തങ്ങളുടെ സമയവും ആരോഗ്യവും എല്ലാം മാറ്റിവെച്ച് പ്രിയപ്പെട്ട മക്കളോട് കൂടിയായിരുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇനിയും ഒരുപാട് ശിക്ഷകണങ്ങളെ പരിശീലിപ്പിക്കുവാൻ അവരിലൂടെ മികച്ച വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ഒരു കായിക അധ്യാപകനിൽ നിന്നും സംഗീതത്തിൻ്റെ അലയൊലികൾ ശ്രവിക്കാം. സെല്ലാമേരി സ്കൂൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനും അതിലുപരി ഗായകനുമായ ശ്രീ പ്രദീഷ് സാറിനെ ഒരു ഗാനം ആലപിക്കുന്നതിനായി ക്ഷണിക്കാം.
for anchoring the prize distribution ceremony. A warm welcome to you all. Everyone here is a star and deserves the right to twinkle. Prize distribution is a memorable, proud, special and most awaited event for every institution as well as for every student. It gives a sense of happiness and a sense of responsibility for fulfilling new commitment with dedication. Our students took part in various interesting co-curricular activities and events. A student's loyalty, dedication and determination made him or her a winner in every field, and awards recognize a student's ability and efforts and lift their self-confidence. All the winners are source of motivation for students who are not winning any prize. You are all stars, but you all must learn how to shine. And now it is the time to appreciate and announce the talents of our shining stars and begin with the prize distribution ceremony. To facilitate the prize, I would like request to our chief guest, Dr. John Peter, to distribute the prize to the winners. So please, dance from KG section, Angelina Mariam John, third prize. Next keyboard, category 2, the third prize.
Second, Rijosh Reji. And the first prize goes to Srihari H. Category 3, Aksa Cherian, third prize. Stefano, second prize. And the first prize goes to Asher Jeffy. Yeah.
Three are the best readers in the library class. A special prize is given to Advait R. Krishna for library. Special prize, Advait R. Krishna. Absent. Thank you, sister. Next, I'd like to call PTA President Mr. Shijo Jacob, sorry. Yes. KG section. Prabha.
Anushka Anna Joseph. Basketball.
Yeah.
ആ വാ ഞാൻ കേട്ടില്ല.